ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് വാഷിംഗ് മെഷീൻ വൃത്തിയാക്കി ഇടാൻ പോവുകയാണ്. ആദ്യം തന്നെ വാഷിംഗ് മെഷീൻ ഓണാക്കി ടപ്പ് ക്ലീനിലിടുക. ശേഷം അതിൻ്റെ ബാക്കിലത്തെ ഇൻലെറ്റ് വാൾവ് തുറന്ന് ഫിൽറ്റർ ഊരിയെടുത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫിൽറ്റർ ഊരിയെടുത്ത് ഫിൽറ്ററിൻ്റെ ഉള്ളിലെ അഴുക്കൊക്കെ നന്നായി ഉരച്ച് തേച്ച് കഴുകി എടുക്കുക. ശേഷം അതുപോലെ തന്നെ തിരിച്ചിടുക. ഇൻലെറ്റ് വാൾവ് നന്നായി മുറുക്കിയിടുക. അതിനുശേഷം വാഷിംഗ് പൗഡർ ഇടുന്ന ഡ്രോയർ തുറന്നെടുത്ത് അതിനുള്ളിലെ അഴുക്കും നന്നായി കഴുകി വൃത്തിയാക്കി തിരിച്ചിടുക. പിന്നീട് സേഫ്റ്റി പിന്നും കോയിനും ഒക്കെ വരുന്ന ആ താഴെ ഭാഗത്തെ ക്യാപ്പ് ഊരി അതിനുള്ളിലെ അഴുക്കും നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതുപോലെ തന്നെ തിരിച്ചിട്ട് വയ്ക്കുക.